ഇന്ന് ചോറ്റുപാത്രം കുക്കിംഗ് വ്ളോഗ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഫടുക്ക റോഡിൽ ഡോംബുവിലി ഫടുക്ക റോഡിൽ നമ്മുടെ വലിയ ഗണപതി അമ്പലത്തിലേക്ക് പോണ വഴിക്കാണ് ധനലക്ഷ്മി സ്നാക്സ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് സൗത്ത് ഇന്ത്യൻ സ്പെഷ്യൽ ഫുഡുകൾ കിട്ടുന്ന ഒരു ചെറിയ കട. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയ കടയാണ്. അധികം സൗകര്യങ്ങൾ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷേ അവിടുത്തെ സൗത്ത് ഇന്ത്യൻ ഫുഡ് അതൊന്ന് രുചിച്ചറിയേണ്ടത് തന്നെയാണ്. എല്ലാ തരത്തിലുള്ള സൗത്ത് ഇന്ത്യൻ ഫുഡുകളും ഇവിടെ കിട്ടും. നിങ്ങൾ സൗത്ത് ഇന്ത്യൻ ഫുഡിൻ്റെ ഒരു ഫാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിരിക്കണം. ഈസിയാണ്, സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് വളരെ ഈസിയാണ്. ധനലക്ഷ്മി സ്നാക്സ് സെൻറ്റർ എന്നാണ് ഈ കടയുടെ പേര്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിൽട്ടർ കോഫിയാണ്. അതുകൂടാതെ പൈനാപ്പിൾ ഷീര, പിന്നെ മൈസൂർ ബോണ്ട, വടാപ്പാവ്, പിന്നെ മറ്റുള്ള എല്ലാ സൗത്ത് ഇന്ത്യൻ ഡിഷുകളും ദോശകളുടെ ഐറ്റംസ് എല്ലാം ഉണ്ട്. അതുപോലെ സ്നാക്സുകളിൽ പരിപ്പ് വട, ഉഴുന്നുവട, ബോണ്ട, അങ്ങനെ എല്ലാ സ്നാക്സ് ഐറ്റംസും ഇവിടെ കിട്ടും. അപ്പോൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 10 മണി വരെ ഈ കട തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുമ്പോൾ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം.